ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 6ഉം 7ഉം ശ്ലോകങ്ങളാണ് കണ്ടത്. 6ാമത്തെ ശ്ലോകത്തില് 1ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം അല്ലെ നമ്മൾ ഇന്നലെ കണ്ടത്. എന്താണ് 1ാമത്തെ ചോദ്യം? എല്ലാവരുടെയും നന്മയ്ക്കായിട്ടുള്ളത് എന്താന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ അതല്ലേ ഋഷിമാരുടെ ആദ്യത്തെ? അപ്പൊ അതിനുള്ള ഉത്തരം പറഞ്ഞത് ഭക്തിരസമാണ്. എല്ലാത്തിനും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയുടെ സേവനമാണെന്ന് കണ്ടു. അത് എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു? ഭക്തിയുടെ സേവനം അത് ആത്മാവിനെ പരിപൂർണമാക്കുന്നതുമായിരിക്കണം, സംതൃപ്തമാക്കുന്നതായിരിക്കണം എന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടു. പിന്നെ പിന്നത്തെ ശ്ലോകത്തില് 7ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പരമദിവ്യോത്തം പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുടെ സേവനത്തിലൂടെ ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു പറഞ്ഞു അല്ലെ. അതായത് ഭഗവാന് ഭക്തിയുടെ സേവനം സമർപ്പിക്കുന്നതിലൂടെ വൈരാഗ്യം നമ്മള് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മസ്വാനിഷ്ഠിതാ പുംസാം വിശ്വക്സേനാ കഥാസു യഃ നോത്പാദയേത്യതിരതിം ശ്രമ ഏവാഹി കേവലം. ധർമ്മസ്വാനുഷ്ഠിതാ പുംസാം വിശ്വക്സേനാ കഥാസു യഃ നോത്പാദയേത്യതിരതിം ശ്രമ ഏവാഹി കേവലം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ.
അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, മീനിങ് നോക്കാം. ധർമ്മം. സ്വാനുഷ്ഠിത, ഒരുവന്റെ സ്വന്തം നിലയ്ക്കനുസരിച്ച് നിർവഹിക്കപ്പെടുന്ന. പുംസ, മനുഷ്യരാശിയുടെ. വിശ്വകസേന, പരമദിവ്യോത്തമ പുരുഷന്റെ പൂർണ്ണ അധികാരമുള്ള ഭാഗം. കഥാസു, സന്ദേശങ്ങളിൽ. യത്, എന്താകുന്നു. ന, ഇല്ല. ഉൽപാദയേൽ, നൽകുന്നു. യതി, അപ്രകാരമായാൽ. രതിം, ആകർഷണം. ശ്രമ, ഉപയോഗശൂന്യമായ പരിശ്രമം. ഏവ, മാത്രം. ഹി, നിശ്ചയമായും. കേവലം, മുഴുവനും. ഇവിടെ ശ്രമം എന്ന് പറയുന്നതിന് ഇവിടെ കൊടുത്തിരിക്കുന്ന മീനിങ് എന്താണ്? ഉപയോഗശൂന്യമായ പരിശ്രമത്തിനാണ് ഇവിടെ ശ്രമം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഇതിൽ എന്താ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷന്റെ സന്ദേശങ്ങളെ കുറിച്ചുള്ള ഉചിതമായ അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കാത്തവയാണ് ഒരാൾ അനുഷ്ഠിക്കുന്ന ധർമാനുസൃതമായ കർമ്മങ്ങളെങ്കിൽ അവയൊക്കെ വെറും ഉപയോഗശൂന്യമായ പരിശ്രമങ്ങളാകുന്നു. ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷന്റെ സന്ദേശങ്ങളെ കുറിച്ചുള്ള ഉചിതമായ അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കാത്തവയാണ് ഒരാൾ അനുഷ്ഠിക്കുന്ന ധർമാനുസൃതമായ കർമ്മങ്ങളെങ്കിൽ. അപ്പൊ ഒരു വ്യക്തി അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങള് അത് ധർമാനുസൃതമാണ്. പക്ഷെ അത് എങ്ങനെയല്ല? ഭഗവാന്റെ സന്ദേശങ്ങളെ കുറിച്ചുള്ള ഉചിതമായ അന്വേഷണങ്ങളെ ഉത്തേജിപ്പിക്കത്തക്ക അല്ല എങ്കിൽ അതെന്താണ്? അത് വെറും ഉപയോഗശൂന്യമായ പരിശ്രമങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സന്ദേശങ്ങളെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ഭഗവാന് ഫേവർ ആയിട്ടുള്ളത്, ഭഗവാൻ അനുകൂലമായിട്ടുള്ളതല്ല അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ. അതെങ്ങനെയാവാം? ധർമാനുസൃതമായ കർമ്മങ്ങളാകാം. പക്ഷെ എങ്കിൽ പോലും അവയ്ക്ക് എന്ത് കിട്ടുന്നില്ല? അവ ഉപയോഗശൂന്യമായ വെറും പരിശ്രമങ്ങളാകുന്നു എന്നാണ് വിവർത്തനത്തിൽ പറയുന്നത്. ഇനി ഭാവാർത്ഥം നോക്കാം. മനുഷ്യന്റെ വ്യത്യസ്ത ജീവിത പ്രത്യയങ്ങൾ അനുസരിച്ച് വ്യത്യസ്തങ്ങളായ ധർമ്മകർമ്മങ്ങളാണുള്ളത്. സ്ഥൂല ഭൗതിക ശരീരത്തിനും മേലായി യാതൊന്നും തന്നെ ദർശിക്കാത്ത മൂഢവാദികൾക്ക് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി യാതൊന്നും തന്നെ ഇല്ല. അവന്റെ ധർമാനുസൃത കർമ്മങ്ങൾക്ക് അതീതമായി യാതൊന്നും തന്നെ അവന്റെ ധർമാനുസൃത കർമ്മങ്ങൾ വിസ്തൃതമായ സ്വാർത്ഥ താല്പര്യങ്ങളാൽ പരിമിതമാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മനുഷ്യന്റെ വ്യത്യസ്ത ജീവിത സംപ്രത്യയങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായ ധർമ്മങ്ങളാണുള്ളത്. അപ്പൊ ഓരോ മനുഷ്യന്റെയും ആ ജീവിതത്തിനനുസരിച്ച് ഓരോരുത്തരുടെ എങ്ങനെയാണോ ജന്മം എടുത്തത് അതിനനുസരിച്ച് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ധർമ്മങ്ങളാണ് ഉള്ളത്. സ്ഥൂല ഭൗതിക ശരീരത്തിനു മേലായിട്ട്, നമ്മുടെ ഈ ഭൗതിക ശരീരത്തിന്, സ്ഥൂല ശരീരത്തിന്, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ഈ സ്ഥൂല ശരീരത്തിന് മേലായിട്ട്, അതിന് മുകളിലായിട്ട് യാതൊന്നും തന്നെ ദർശിക്കാത്ത മൂഢവാദികൾക്ക് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി യാതൊന്നും തന്നെ ഇല്ല. അപ്പൊ അവർക്ക് ഈ ശരീരത്തിനപ്പുറം ഒന്നും അവർക്ക് ദർശിക്കാൻ സാധിക്കാത്ത ഈ ഭൗതികവാദികൾക്ക് ഇന്ദ്രിയങ്ങൾക്ക് മേലായിട്ട് യാതൊന്നും തന്നെ ദർശിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അതിനപ്പുറത്ത് യാതൊന്നും തന്നെ ഇല്ല എന്നാണ് അവരുടെ നിഗമനം. അവന്റെ ധർമാനുസൃത കർമ്മങ്ങൾ വിസ്മൃതമായ സ്വാർത്ഥ താല്പര്യങ്ങളാൽ പരിമിതമാണ്. അപ്പൊ അവരുടെ കർമ്മങ്ങള് ധർമാനുസൃതമായ, ധർമ്മപ്രകാരം അവർ ചെയ്യേണ്ട കർമ്മങ്ങള് വിസ്തൃതമായ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് അവരുടെ കർമ്മങ്ങളെല്ലാം എന്താണ്? അത് പരിമിതമാണ്. സ്വശരീരത്തിനെ ചുറ്റിപ്പറ്റിയുള്ള സ്വാർത്ഥത സാധാരണ നിന്ദ്യ മൃഗങ്ങളിലാണ് ദൃശ്യമാകുന്നത്. സാധാരണ സ്വന്തം ശരീരത്തിനെ ചുറ്റിപ്പറ്റിയുള്ള സ്വാർത്ഥത സാധാരണ എവരിലാണ് കാണുന്നത്? നിന്ദ്യ മൃഗങ്ങളിലാണ് ദൃശ്യമാകുന്നത്. കുടുംബം, സംഘടന, സമൂഹം, രാഷ്ട്രം, ലോകം എന്നിവയ്ക്ക് ചുറ്റുമുള്ള കേന്ദ്രങ്ങളിലും മാനവ സമുദായങ്ങളിലും ലജ്ജാവഹമായ ശാരീരിക സൗഖ്യമെന്ന പൊതുവീക്ഷണത്തിന്റെ അധിക സ്വാർത്ഥത സ്പഷ്ടമായിരിക്കുന്നു. മൂഢഭൗതികവാദികൾക്ക് മേലെയാണ് മാനസിക വിവക്ഷകന്മാർ അവരുടെ ധർമാനുസൃത കർമ്മങ്ങളിൽ കവിതാരചന, തത്വശാസ്ത്രം അഥവാ ശാരീരിക മാനസിക പരിധിക്കുള്ളിലുള്ള അതേ സ്വാർത്ഥത മാത്രം ലക്ഷ്യമാക്കിയുള്ള ചില ഈസങ്ങൾ പ്രചരിപ്പിക്കുക എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ ശരീരത്തിനും മനസ്സിനും ഉപരിയായി സുപ്തമായ ചേതനാത്മാവുണ്ട്. ആ ചേതനാത്മാവിന്റെ അഭാവം മുഴുവൻ ശാരീരിക മാനസിക സ്വാർത്ഥതയെയും അസാധുവാക്കുന്നു. എന്നാൽ അല്പജ്ഞാനികളായവർക്ക് ചേതനാത്മാവിന്റെ ആവശ്യങ്ങളെ കുറിച്ച് യാതൊരു അറിവുമില്ല.
ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞ കുടുംബം, സംഘടന, സമൂഹം, രാഷ്ട്രം, ലോകം എന്നിവയ്ക്ക് ചുറ്റുമുള്ള കേന്ദ്രങ്ങളിലും മാനവ സമുദായങ്ങളിലും ലജ്ജാവഹമായ ശാരീരിക സൗഖ്യമെന്ന പൊതുവീക്ഷണത്തിന്റെ അധിക സ്വാർത്ഥത സ്പഷ്ടമായിരിക്കുന്നു. അപ്പൊ നമ്മുടെ ചുറ്റുപാടും നമ്മൾ കാണുന്നത് എന്താണ്? നമ്മുടെ ശാരീരികമായ സൗഖ്യം, നമ്മുടെ ശാരീരികമായിട്ടുള്ളത്, ശരീരം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സൗഖ്യങ്ങൾ, അതായത് നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ മാനവ സമുദായങ്ങളിലും നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കേന്ദ്രങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന പൊതുവായിട്ടൊരു വീക്ഷണം അത് തന്നെയാണ്. കാരണം എന്താണ്? ആ സ്വാർത്ഥതയാണ് ശാരീരികമായിട്ടുള്ള സൗഖ്യം അല്ലെങ്കിൽ ശാരീരികമായിട്ട് വേണ്ട ഒരു സംതൃപ്തി, അത് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ദ്രിയ സംതൃപ്തിയാണ് പൊതുവെ ആഗ്രഹിക്കുന്നത്. മൂഢ ഭൗതികവാദികൾക്ക് മേലെയാണ് മാനസിക വിവക്ഷകന്മാർ. അവരുടെ ധർമാനുസൃത കർമ്മങ്ങളിൽ കവിതാരചന, തത്വശാസ്ത്രം അഥവാ ശാരീരിക മാനസിക പരിധിക്കുള്ളിലുള്ള അതേ സ്വാർത്ഥത മാത്രം ലക്ഷ്യമായിട്ടുള്ള ചില ഈസങ്ങൾ പ്രചരിപ്പിക്കുക എന്നിവ ഉൾപ്പെടുന്നു. എന്നാലോ മൂഢ ഭൗതികവാദികൾക്ക് മേലെയാണ് എന്ത്? മാനസിക വിവക്ഷകന്മാര്. അവരുടെ ധർമാനുസൃതമായ കർമ്മങ്ങളിൽ എന്തൊക്കെയാണ്? കവിതാരചന, തത്വശാസ്ത്രം, ശാരീരിക മാനസിക പരിധിക്കുള്ളിലുള്ള അതേ സ്വാർത്ഥത മാത്രം ലക്ഷ്യമാക്കിയുള്ള ചില ഈസങ്ങൾ പ്രചരിപ്പിക്കുക എന്നിവ ഉൾപ്പെടുന്നു. അപ്പൊ ഇവരെക്കാളും കുറച്ചും കൂടി മേലെയാണ് ആര്? മാനസിക വിവക്ഷകന്മാര്. പക്ഷെ അവരും എന്താ ചെയ്യുന്നത്? ധർമാനുസൃതമായ കർമ്മങ്ങൾ, കവിത, തത്വശാസ്ത്രം, ശാരീരിക മാനസിക പരിധിക്കുള്ളിലുള്ള അതേ സ്വാർത്ഥത മാത്രം ലക്ഷ്യമാക്കിയുള്ള ചില ഇസങ്ങളാണ് അവര് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ശരീരത്തിനും മനസ്സിനും ഉപരിയായി സുപ്തമായ ചേതാത്മാവുണ്ട്. എന്നാൽ ഇതിന് രണ്ടിനും ഉപരിയായിട്ട് ശാരീരികമായിട്ടുള്ള സൗഖ്യങ്ങളും മാനസികമായിട്ടുള്ള സൗഖ്യങ്ങളും, ഇതിന് രണ്ടിനും ഉപരിയായിട്ട് ഒരു മിനിറ്റ്, ഉപരിയായി സുപ്തമായ ഒരു ചേതന ആത്മാവുണ്ട്. അപ്പൊ ഇതിന് രണ്ടിനും ഉപരിയായിട്ട് എന്തുണ്ട്? ഒരു ആത്മാവുണ്ട്, ചേതനാത്മാവുണ്ട്. നമുക്ക് ശരീരത്തിന് ചേതന നൽകുന്ന അല്ലെങ്കിൽ പ്രകാശം നൽകുന്ന ഒരു അവബോധം നൽകുന്ന ഒരു ആത്മാവുണ്ട്. ആ ചേതനാത്മാവിന്റെ അഭാവം മുഴുവൻ ശാരീരിക മാനസിക സ്വാർത്ഥതയെയും അസാധുവാക്കുന്നു. അപ്പൊ ശാരീരികമായ നമ്മുടെ ആഗ്രഹങ്ങളെ, സ്വാർത്ഥതയെയും മാനസികമായ സ്വാർത്ഥതയെയും അസാധുവാക്കുന്നതാണ് എന്ത്? ചേതനാത്മാവ്. എന്നാൽ അല്പജ്ഞാനികളായവർക്ക് ചേതനാത്മാവിന്റെ ആവശ്യങ്ങളെ കുറിച്ച് യാതൊരു അറിവുമില്ല. പക്ഷെ എന്നാൽ അല്പജ്ഞാനികളായവർക്കോ ഈ ചേതനാത്മാവിനെ കുറിച്ച് ഒരിക്കലും അതിന്റെ ആവശ്യങ്ങളെ കുറിച്ചൊന്നും യാതൊരു അറിവും ആർക്കില്ല? അല്പജ്ഞാനികളായവർക്ക്, മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അല്പജ്ഞാനികൾക്ക് ആത്മാവിനെ കുറിച്ച് യാതൊരു അറിവില്ലായകയാലും ശരീരത്തിന്റെയും മനസ്സിന്റെയും അതിർത്തിക്കു പരിധിയായി ആത്മാവ് എപ്രകാരമാണെന്നും അറിയായകയാൽ അവരുടെ ധർമാനുസൃത നിർവഹണ കർമ്മങ്ങളിൽ അവർ സംതൃപ്തരാകുന്നില്ല. ഈ അല്പജ്ഞാനികൾക്ക് അല്ലെങ്കിൽ മൂഢരായവർക്ക് ആത്മാവിനെ കുറിച്ചുള്ള ഒരു അറിവില്ലാത്തവർക്ക്, യാതൊരു അറിവില്ലാത്തതുകൊണ്ട് ശരീരത്തിന്റെയും മനസ്സിന്റെയും അധികാര അതിർത്തിക്ക് ഉപരിയായിട്ട് ആത്മാവ് എപ്രകാരമാണ് ആത്മാവിന്റെ പ്രവർത്തനം എന്നറിയാത്തത് കൊണ്ട് തന്നെ അവരുടെ ധർമാനുസൃത നിർവഹണ കർമ്മങ്ങളിൽ, അവര് ധർമാനുസൃതം ചെയ്യുന്ന അവരുടെ നിർവഹണ കർമ്മങ്ങളില് അവർ ഒരിക്കലും സംതൃപ്തരാകുന്നില്ല. കാരണം അവർക്ക് ആത്മാവിനെ കുറിച്ച് അവർക്ക് ധാരണയില്ല. അവര് ശരീരത്തിന്റെയും മനസ്സിന്റെയും സംതൃപ്തിയാണ് അവര് ആഗ്രഹിക്കുന്നത്, ചെയ്യുന്നത്. ഒരിക്കലും നമുക്ക് എന്ത് കിട്ടുന്നില്ല? ശരീരത്തിനോ മനസ്സിനോ നമുക്ക് സംതൃപ്തി അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആത്മസംതൃപ്തിയെ സംബന്ധിച്ച പ്രശ്നമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ ഒരിക്കലും അവർക്ക് എന്ത് കിട്ടുന്നില്ല? ആത്മസംതൃപ്തി കിട്ടുന്നില്ല. കാരണം അവർക്ക് എന്തിനെ കുറിച്ച് അറിയുന്നില്ല? ആത്മാവിനെ കുറിച്ച് അവര് അറിയുന്നില്ല. ആത്മാവ് സ്ഥൂല ശരീരത്തിന്റെയും സൂക്ഷ്മ ശരീരത്തിന്റെയും ഊറ്റമായ പ്രധാന ഘടകമാണ്. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്ഥൂല ശരീരത്തിന്റെയും സൂക്ഷ്മ ശരീരത്തിന്റെയും ഊറ്റമായിട്ടുള്ള പ്രധാന ഘടകമാണ് എന്ത്? ജീവാത്മാവ്. നിലീനമായ ആത്മാവിന്റെ ആവശ്യകതകളെ പറ്റി മനസ്സിലാക്കാതെ ശരീരത്തിന്റെയും മനസ്സിന്റെയും നേട്ടങ്ങളിൽ മാത്രം ഒരാൾ സന്തോഷവാനാകാൻ സാധിക്കില്ല. അപ്പൊ ഒരിക്കലും ഒരാൾക്ക് ശരീരത്തിന്റെയും മനസ്സിന്റെയും നേട്ടങ്ങളിൽ മാത്രം ഒരിക്കലും ഒരാൾക്ക് സന്തോഷിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? ആത്മാവിന്റെ ആവശ്യങ്ങളെ പറ്റി കൂടി മനസ്സിലാക്കണം. ആത്മാവിന്റെ ആവശ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടുക, ഭഗവാനെ കുറിച്ച് ഭഗവാനിലേക്ക് എത്തുക, അതാണ് ആത്മാവിന്റെ സാക്ഷാത്കാരം. പക്ഷെ അതിനെ മനസ്സിലാക്കാത്ത ഒരാൾക്ക് ശരീരത്തിന്റെയും മനസ്സിന്റെയും നേട്ടങ്ങളിൽ ഒരിക്കലും സന്തോഷിക്കാനായിട്ട് സാധിക്കുന്നില്ല. ചേതനാത്മാവിന്റെ വ്യർത്ഥമായ ബാഹ്യാവരണം മാത്രമാണ് ശരീരം, മനസ്സും
ശരീരവും മനസ്സും ചേതനാത്മാവിന്റെ ആവശ്യങ്ങളെ നാം നിശ്ചയമായും പൂർത്തീകരിക്കണം. പക്ഷിക്കൂട് വൃത്തിയാക്കുക മുഖേന മാത്രം പക്ഷിയെ തൃപ്തിപ്പെടുത്താൻ സാധ്യമല്ല. നിശ്ചയമായും പക്ഷിയുടെ ആവശ്യത്തെ കുറിച്ചും അറിഞ്ഞിരിക്കണം. അപ്പൊ ഒരു ആത്മാവിന്റെ ബാഹ്യമായ ആവരണം മാത്രമാണ് എന്ത്? ശരീരം അല്ലെങ്കിൽ മനസ്സ്. ശരീരവും മനസ്സും നമ്മളൊരു ഡ്രസ്സ് അല്ലെ, നമ്മളെ ശരീരത്തിന് ഇടുന്ന ഒരു ഡ്രസ്സ് പോലെ. ആ ഡ്രസ്സ് നമുക്ക് എപ്പോ വേണമെങ്കിലും മാറിക്കൊണ്ടിരിക്കാം, പക്ഷെ ആ ശരീരം അവിടെ ഉണ്ട്. അതേപോലെ തന്നെയാണ് എന്ത്? ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ ഒരു ബാഹ്യമായ ഒരു ആവരണം മാത്രമാണ് എന്ത്? ആ ശരീരവും മനസ്സും എന്ന് പറയുന്നത്. അപ്പൊ ചേതന ആത്മാവിന്റെ ആവശ്യങ്ങളെ പറ്റി നാം നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ടതാണ്, അത് പൂർത്തീകരിക്കേണ്ടതാണ്. എങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, പക്ഷിക്കൂട് വൃത്തിയാക്കുന്ന പോലെ. ഒരു കൂടില് ഒരു പക്ഷി ഉണ്ടെങ്കിൽ ആ പക്ഷി ആത്മാവും ആ കൂട് നമ്മുടെ ശരീരവുമാണ്. നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ശരീരത്തെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശരീരത്തിനെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ കൂട്ടിലിരിക്കുന്ന പക്ഷിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ആ പക്ഷിയെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നില്ല, നമ്മൾ അത് ചെയ്യുന്നില്ല. നിശ്ചയമായും പക്ഷിയുടെ ആവശ്യത്തെ കുറിച്ചും അറിഞ്ഞിരിക്കണം. നമ്മൾ എന്ത് ചെയ്തിരിക്കണം? അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്, ആ പക്ഷിയുടെ ആവശ്യത്തെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചേതനാത്മാവിന്റെ ആവശ്യം എന്തെന്നാൽ ഭൗതിക ബന്ധനത്തിന്റെ നിയന്ത്രിത ജീവിത രംഗങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും അനന്തരം പരിപൂർണ ആഗ്രഹ സഫലീകരണമാകുന്നു. മഹാപ്രപഞ്ചത്തിന്റെ ബന്ധന മതിലുകളെ അധികരിക്കാൻ ഇവൻ ഇച്ഛിക്കുന്നു. സ്വച്ഛ പ്രകാശത്തെയും ആത്മാവിനെയും ദർശിക്കുവാൻ അവൻ കാക്ഷിക്കുന്നു. എപ്പോൾ പരിപൂർണ ആത്മാവായ പരമദിവ്യോത്തമ പുരുഷനുമായി അവൻ സന്ധിക്കുന്നുവോ അപ്പോൾ ആ പരിപൂർണ സ്വാതന്ത്ര്യം പ്രാപ്തമാകുന്നു. അപ്പൊ ചേതനാത്മാവിന്റെ ആവശ്യം എന്തെന്നാൽ ആത്മാവിന്റെ ആവശ്യം എന്താണ്? ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം, ബന്ധനത്തിന്റെ നിയന്ത്രിത ജീവിത രംഗത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും അനന്തരം പരിപൂർണ ആഗ്രഹ സഫലീകരണമാകുന്നു. അപ്പൊ ചേതനാത്മാവിന്റെ ആവശ്യം എന്ന് പറയുന്നത് ഈ ഭൗതിക ബന്ധനമായിട്ടുള്ള ഈ ജീവിതത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ പരിപൂർണ ആഗ്രഹ സഫലീകരണവുമാകുന്നവരുടെ ആഗ്രഹം, ചേതനാത്മാവിന്റെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം. അതായത് എന്താണ്? ആ ആത്മാവിന് അതിന്റെ ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുക. അത് എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കുക. അതാണ് ആ ആത്മാവിന്റെ ആഗ്രഹം. മഹാപ്രപഞ്ചത്തിന്റെ ബന്ധന മതിലുകളെ അതിരികരിക്കാൻ അത് ഇച്ഛിക്കുന്നു. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ അതിനെ അധികരിക്കാനായിട്ട്, അതിനെ കവർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ് ജീവാത്മാവ്. സ്വച്ഛ പ്രകാശത്തെയും ആത്മാവിനെയും ദർശിക്കുവാൻ അവൻ കാക്ഷിക്കുന്നു. അപ്പൊ ആ പ്രകാശം, അതായത് ജീവാത്മാവിന്റെ ആ പ്രകാശം എന്ന് പറഞ്ഞ എന്താണ്? പരമാത്മാവ്. ആ ഭഗവാനെ ദർശിക്കാനായിട്ട് ഭഗവാനെയും ആത്മാവിനെയും ദർശിക്കാൻ അവൻ കാക്ഷിക്കുന്നു. മഹാപ്രപഞ്ചത്തിന്റെ ബന്ധന മതിലുകളെ അധികരിക്കാൻ ഇവൻ ഇച്ഛിക്കുന്നു. സ്വച്ഛ പ്രകാശത്തെയും ആത്മാവിനെയും ദർശിക്കുവാൻ അവൻ കാക്ഷിക്കുന്നു. അപ്പോ ആ ജീവാത്മാവ് എപ്പോഴും ആഗ്രഹിക്കുന്ന എന്തിനാണ്? തന്റെ തന്നെ ആ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനെ തന്നെ തന്നെ മനസ്സിലാക്കാനായിട്ടാണ് ആത്മാവ് ആഗ്രഹിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ്? ആ ശരീരത്തിന്റെ ഉള്ളില് ബന്ധനത്തിലാണ് ആത്മാവ്. അപ്പൊ ആത്മാവിന് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, അതിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനായിട്ട്, ഈ ഭൗതിക ലോകത്തിൽ നിന്നും മുക്തി നേടാനായിട്ടാണ് ആരാഗ്രഹിക്കുന്നത്? ജീവാത്മാവ് ആഗ്രഹിക്കുന്നത്. എപ്പോൾ പരിപൂർണ ആത്മാവായ പരമദിവ്യോത്തമ പുരുഷനുമായി അവൻ സന്ധിക്കുന്നുവോ അപ്പോൾ ആ പരിപൂർണ സ്വാതന്ത്ര്യം പ്രാപ്തമാകുന്നു. എപ്പോഴാണോ പരിപൂർണ ആത്മാവായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനുമായിട്ട് സന്ധിക്കുന്നത് അപ്പോഴാണ് ആ പരിപൂർണ സ്വാതന്ത്ര്യം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം പരമപുരുഷന്റെ അംശമാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്, ഭഗവാന്റെ അംശമാണ്. എപ്പോഴാണോ ഭഗവാനുമായിട്ട് സന്ധിക്കാൻ സാധിക്കുന്നത് അപ്പോഴാണ് ആ ആഗ്രഹം സഫലീകരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നത്. ഏവരിലും നിലീനമായ ഒരു അഭിനിവേശം ഭഗവാനോടുണ്ട്. സൂക്ഷ്മവും സ്ഥൂലവുമായ പദാർത്ഥങ്ങളോടുള്ള അഭിനിവേശ രൂപേണ സ്ഥൂല ശരീരത്തിലും മനസ്സിലും ആത്മീയ അസ്തിത്വം സ്പഷ്ടമാകുന്നു. ആകയാൽ ഏവരും താന്താങ്ങളുടേതായ ധർമാനുസൃത കർമ്മ നിർവഹണത്തിൽ വ്യാപൃതരാകിയാൽ അത് നമ്മുടെ ദിവ്യാവബോധത്തെ സ്മൃതിപഥത്തിലെത്തിക്കും. പരമപുരുഷന്റെ ദിവ്യകർമ്മ ശ്രവണ കീർത്തനങ്ങളിലൂടെ മാത്രമാണ് അത് സാധിക്കുന്നത്. മാത്രമല്ല ഭഗവത് അതീന്ദ്രിയ സന്ദേശ ശ്രവണ കീർത്തനങ്ങളിൽ അഭിനിവേശം ഏർപ്പെടുത്താത്ത എല്ലാ ധർമാനുസൃത കർമ്മങ്ങളും വെറും സമയം പാഴാക്കലാണെന്ന് ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നു. അതെന്തുകൊണ്ടെന്നാൽ മറ്റെല്ലാ ധർമാനുസൃത കർമ്മങ്ങളും ആത്മാവിന് മോക്ഷം പ്രദാനം ചെയ്യുന്നില്ല. സർവ സ്വാതന്ത്ര്യത്തിന്റെ ഉത്ഭവസ്ഥാനത്തെ കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടതിനാൽ രക്ഷാ സൈനികരുടെ പ്രവർത്തനങ്ങളും ഉപയോഗശൂന്യമായി തീരുന്നു. ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും ഭൗതിക ലാഭം സ്ഥലകാല പരിധിക്കുള്ളിലാണെന്ന് ഭൗതികവാദികൾ
വാദിക്ക് പ്രായോഗികമായി ദർശിക്കാൻ കഴിയുന്നു. സ്വർഗലോകം പ്രാപ്തമായാലും തന്റെ അത്യാഗ്രഹിയായ ആത്മാവ് ശാശ്വതമായൊരു വാസസ്ഥലമില്ലെന്ന് അവൻ മനസ്സിലാക്കുന്നു. ശുദ്ധ ഭക്തിയുടെ സേവനം എന്ന പരിപൂർണ ശാസ്ത്രീയ പ്രക്രിയയാൽ ആത്മാവിനെ സംതൃപ്തനാക്കണം. ഇവിടെ എന്താ പറയുന്നത്? ഏവരിലും നിലീനമായൊരു അഭിനിവേശം ഭഗവാനോടുണ്ട്. എല്ലാവർക്കും ഭഗവാനോട് എന്തുണ്ട്? അഭിനിവേശമുണ്ട്. കാരണം എല്ലാവരിലും ഭഗവാൻ എല്ലാവരിലും ഉണ്ട്. പക്ഷെ എന്താണ്, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള. അപ്പൊ ചിലവർക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ പറഞ്ഞില്ല, ചെറിയൊരു സ്പാർക്ക് മതി. ചെറിയൊരു സ്പാർക്കിലൂടെ നമുക്ക് ആ ഭഗവാനോടുള്ള ഒരു ആഗ്രഹം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ എല്ലാവരിലും ഭഗവാനോടുള്ള അഭിനിവേശം എല്ലാവർക്കും ഉണ്ട്. കാരണം നമുക്കറിയാം ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാവരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭഗവാനോടൊരു അഭിനിവേശം ഉണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സൂക്ഷ്മവും സ്ഥൂലവുമായ പദാർത്ഥങ്ങളോടുള്ള അഭിനിവേശ രൂപേണ സ്ഥൂല ശരീരത്തിലും മനസ്സിലും ആത്മീയ അസ്തിത്വം സ്പഷ്ടമാകുന്നു. അപ്പൊ സൂക്ഷ്മമായിട്ടുള്ളതും സ്ഥൂലമായിട്ടുള്ള പദാർത്ഥങ്ങളോടുള്ള അഭിനിവേശം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? സ്ഥൂല ശരീരത്തിലും മനസ്സിലും ആത്മീയമായ അസ്തിത്വം സ്പഷ്ടമാകാണ്. ആത്മീയമായ അസ്തിത്വം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. ആകയാൽ നാം ഏവരും താങ്കളുടേതായ ധർമാനുസൃത കർമ്മ നിർവഹണത്തിൽ വ്യാപൃതരായാൽ അത് നമ്മുടെ ദിവ്യ അവബോധത്തെ സ്മൃതിപദത്തിൽ എത്തിക്കും. അപ്പൊ നമ്മളുടേതായിട്ടുള്ള ധർമ്മങ്ങൾ അല്ലെ, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള ധർമാനുസൃത കർമ്മങ്ങൾ നമ്മൾ പറഞ്ഞു. 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളുണ്ട്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മൾ അതിൽ വ്യാപൃതരായി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ആ ദിവ്യാവബോധത്തെ നമുക്ക് എന്താണ്, നമ്മളെ സ്മൃതിപദത്തിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള ആ ദിവ്യ അവബോധത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പരമപുരുഷന്റെ ദിവ്യകർമ്മ ശ്രവണ കീർത്തനങ്ങളിലൂടെ മാത്രമാണ് ഇത് സാധിക്കുന്നത്. ഇത് എങ്ങനെയാ സാധിക്കുന്നത്? നമ്മൾ പറഞ്ഞു, ധർമാനുസൃതമായ കർമ്മ നിർവഹണത്തിലൂടെ. അതെങ്ങനെ ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ ദിവ്യകർമ്മ ശ്രവണത്തിലൂടെ, കീർത്തനത്തിലൂടെ നമുക്കിത് സാധ്യമാക്കും. അപ്പൊ ഭഗവാന്റെ ദിവ്യ കർമ്മ ശ്രവണ കീർത്തനത്തിലൂടെയാണ് ഇത് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം. അതേപോലെ തന്നെ കീർത്തനങ്ങള്, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കഥകള്, ഭഗവാന്റെ നാമം, ഗുണം, ലീലകൾ, ഇത് മുഴുവനും നമ്മള് ശ്രവിച്ചുകൊണ്ടിരിക്കുക. കീർത്തനത്തിലൂടെയും ശ്രവണത്തിലൂടെയാണ് നമുക്കിത് സാധിക്കുന്നത്. നവവിധ ഭക്തിയിലെ മെയിൻ ആയിട്ട് പറയുന്ന 2 കാര്യങ്ങളാണ് ശ്രവണവും കീർത്തനം. ഇതിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ആ സ്മരണ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല ഭഗവത് അതീന്ദ്രിയ സന്ദേശ ശ്രവണ കീർത്തനങ്ങളിൽ അഭിനിവേശം ഏർപ്പെടാത്ത എല്ലാ ധർമാനുസൃത കർമ്മങ്ങളും വെറും സമയം പാഴാക്കലാണെന്ന് ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ അത് മാത്രമല്ല, നമ്മൾ ഈ ചെയ്യുന്ന ധർമാനുസൃതമായ ആ കർമ്മങ്ങളെല്ലാം അത് ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടുവരുന്നില്ലെങ്കിൽ, ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അതൊക്കെ എന്താണ്? അത് വെറുതെ സമയം പാഴാക്കലാണെന്ന് ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നു. അതെന്തുകൊണ്ടെന്നാൽ മറ്റെല്ലാ ധർമാനുസൃത കർമ്മങ്ങളും ആത്മാവിന് മോക്ഷം പ്രദാനം ചെയ്യുന്നില്ല. എന്താണ് കാരണം? അതിന് ആത്മാവിന് മോക്ഷം കിട്ടുന്നത് എന്തിലൂടെ മാത്രമാണ്? ധർമാനുസൃതമായ കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ. അതിലൂടെ ഭഗവാനെ കുറിച്ചുള്ള ഒരു സ്മൃതി, ഭഗവാന്റെ ആ ഓർമ്മ വരുന്നതിലൂടെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതിലൂടെ മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ആത്മാവിന് സാക്ഷാത്കാരം നേടാനായിട്ട്, മോക്ഷം നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആത്മാവിന് മോക്ഷം നേടുന്ന പ്രവൃത്തി ചെയ്യുമ്പോഴാണ് അതെന്തായിട്ട് മാറുന്നത്? അത് ധർമാനുസൃതമായിട്ട് ശരിയായ രീതിയിലുള്ളൊരു കർമ്മമായിട്ട് മാറുന്നത്. അപ്പൊ എപ്പോഴാണോ അത് ചെയ്യാൻ സാധിക്കുന്നത്, ആത്മാവിന് മോക്ഷം കിട്ടാവുന്ന രീതിയിൽ നമുക്ക് ധർമാനുസൃതമായ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്, അല്ലാത്തിടത്തോളം അത് വെറുതെ സമയം പാഴാക്കലാണെന്ന് പറയാനായിട്ട് സാധിക്കും. സർവ്വ സ്വാതന്ത്ര്യത്തിന്റെ ഉത്ഭവസ്ഥാനത്ത് കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടതിനാൽ രക്ഷാ സൈനികരുടെ പ്രവർത്തനങ്ങൾ ഉപയോഗശൂന്യമായി തീരുന്നു. ഇപ്പൊ സർവ്വ സ്വാതന്ത്ര്യത്തിന്റെ ഉത്ഭവസ്ഥാനത്തെ കണ്ടെത്താനായിട്ട്, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്താണോ അത് നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? രക്ഷാ സൈനികരുടെ പ്രവർത്തനങ്ങളൊക്കെ ഉപയോഗശൂന്യമായി തീരുന്നു. സുരക്ഷാ പ്രവർത്തനങ്ങളൊക്കെ ഉപയോഗശൂന്യമായി തീരുന്നു. ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും ഭൗതിക ലാഭം സ്ഥലകാല പരിധിക്കുള്ളിലാണെന്ന്
ഭൗതികവാദിക്ക് പ്രായോഗികമായി ദർശിക്കാൻ കഴിയുന്നു. അപ്പൊ ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും ഭൗതിക ലാഭം എങ്ങനെയാണ് സ്ഥലകാല പരിധിക്കുള്ളിലാണെന്ന് മൂഢ ഭൗതികവാദിക്ക് പ്രായോഗികമായി ദർശിക്കാൻ കഴിയുന്നു. സ്വർഗലോകം പ്രാപ്തമായാലും തന്റെ അത്യാഗ്രഹിയായ ആത്മാവിന് ശാശ്വതമായൊരു വാസസ്ഥലമില്ലെന്ന് അവൻ മനസ്സിലാക്കുന്നു. ശുദ്ധ ഭക്തിയുടെ സേവനം എന്ന പരിപൂർണ ശാസ്ത്രീയ പ്രക്രിയയാൽ ആത്മാവിനെ സംതൃപ്തനാക്കണം. അപ്പൊ മൂഢഭൗതികവാദികൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അവിടെ മൂഢഭൗതികവാദികൾക്ക് ദർശിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും സ്ഥലകാല പരിധിക്കുള്ളിലാണെന്നാണ് മൂഢഭൗതികവാദികള് പ്രായോഗികമായി ചിന്തിക്കുന്നത്. അപ്പൊ സ്വർഗലോകം പ്രാപ്തമായാലും അവരുടെ അത്യാഗ്രഹിയായിട്ടുള്ള ജീവാത്മാവ് ശാശ്വതമായൊരു വാസസ്ഥാനം ഇല്ലെന്നാണ് ആര് മനസ്സിലാക്കുന്നത്? മൂഢ ഭൗതികവാദികള് മനസ്സിലാക്കുന്നത്. ശുദ്ധ ഭക്തിയുടെ സേവനം എന്നത് എങ്ങനെയാണ്? പരിപൂർണ ശാസ്ത്രീയ പ്രക്രിയയാൽ ആത്മാവിനെ സംതൃപ്തമാക്കാണ് വേണ്ടത്. അപ്പൊ ആത്മാവിനെ സംതൃപ്തമാക്കാനാണ് എന്ത് ചെയ്യുന്നത്? ഭക്തിയുടെ സേവനം, ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ ശ്രമിക്കുന്നത് ആത്മാവിനെ സംതൃപ്തനാക്കുക. ആത്മാവിന് സംതൃപ്തി ഉണ്ടാകാന്ന് വെച്ചാല് അതിന്റെ മൂലസ്വരൂപമായ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ശ്ലോകം 9. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോ അർത്ഥയോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോ അർത്ഥയോപകൽപതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃതഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതി വാസുദേവായ. നാർത്ഥോ അർത്ഥായ കൽപ്പതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സമൃദ്ധഃ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞ? ധർമ്മസ്യ ധർമ്മ കർമ്മം, ഹി നിശ്ചയമായും, അപവർഗസ്യ പരമമുക്തി, ഇല്ല, അർത്ഥ അവസാനം ഉദ്ദേശിച്ച്, അല്ല, അർത്ഥസ്യ ഭൗതിക ലാഭത്തിന്റെ, ധർമ്മ ഏക അന്തസ്യ പരമധർമ്മ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവന് വേണ്ടി, ഏർപ്പെട്ടിരിക്കുന്നവന് വേണ്ടി, കാമഹ ഇന്ദ്രിയ തൃപ്തി, ലാഭായ പ്രാപ്തമാകുക, ഹി അതേ, സ്മൃത മഹാഋഷിമാരാൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ എന്താ പറയുന്ന വിവർത്തനം? അഖില ധർമ്മകർമ്മങ്ങളും നിശ്ചയമായും പരമമുക്തിയെ ഉദ്ദേശിച്ചുള്ളതാകുന്നു. അപ്പൊ എല്ലാ ധർമ്മകർമ്മങ്ങളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പരമമായ മുക്തി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എല്ലാ തരത്തിലുള്ള ധാർമ്മിക കർമ്മങ്ങളെല്ലാം തന്നെ. ഭൗതിക നേട്ടങ്ങൾക്കായി അവ ഒരിക്കലും അനുഷ്ഠിക്കരുതെന്നു മാത്രമല്ല, ഋഷി ശ്രേഷ്ഠരുടെ മതമനുസരിച്ച് പരമധർമ്മ നിരതനായ ഒരുവൻ ഒരിക്കലും ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സംതൃപ്തിക്കായി ഉപയോഗിക്കരുത്. അപ്പൊ എല്ലാ ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പരമമായ മുക്തി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും. ഭൗതിക നേട്ടങ്ങൾക്കായി അവ ഒരിക്കലും അനുഷ്ഠിക്കാൻ പാടുള്ളതല്ല. ഋഷിമാരുടെ അഭിപ്രായം എന്താ പറയുന്നത്? പരമധർമ്മ നിരതനായ ഒരുവൻ ഒരിക്കലും ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സംതൃപ്തിക്കായി ഉപയോഗിക്കരുത്. ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് ഭൗതികമായ നേട്ടങ്ങളെ ഉപയോഗിക്കരുതെന്നാണ് ആര് പറയുന്നത്? ഋഷിമാരുടെയൊക്കെ മതമനുസരിച്ച് ഋഷിമാരുടെ അഭിപ്രായം അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മള് പരമധർമ്മനിരതനായ ഒരുവൻ, പരമധർമ്മനിരതനായിട്ടുള്ള ഒരുവൻ, അപ്പൊ പരധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവൻ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഭൗതിക നേട്ടങ്ങളെ ഇന്ദ്രിയ സംതൃപ്തിക്കായി ഉപയോഗിക്കരുത്. എല്ലാ ധർമ്മങ്ങളും നിശ്ചയമായും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പരമമായ മുക്തി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഭാവാർത്ഥം. ശുദ്ധ ഭക്തിയുടെ സേവനത്തെ പരിപൂർണ ജ്ഞാനവും ഭൗതിക അസ്തിത്വ നിസ്സംഗതയും താനെ പിന്തുടരുമെന്ന് നാം മുൻപ്
തന്നെ വിശദമാക്കി കഴിഞ്ഞു. എന്നാൽ ചിലർ മതാനുസൃത ആചാരങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ ധർമ്മകർമ്മങ്ങളും ഭൗതിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചുള്ളവയായി കരുതുന്നു. ലോകത്തിലെ ഏതു വിഭാഗത്തിലെയും ഏതു സാധാരണക്കാരന്റെയും പൊതുപ്രവണത മതാചാരം അഥവാ മറ്റേത് തൊഴിൽ സംബന്ധ സേവനത്തിന് പകരമായി ഭൗതിക ലാഭം ഉണ്ടാകണമെന്നതാകുന്നു. വേദസാഹിത്യങ്ങളിൽ പോലും എല്ലാവിധ മതാധിഷ്ഠിത അനുഷ്ഠാനങ്ങളിലും ഭൗതിക നേട്ട പ്രലോഭനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ അത്തരം മതാധിഷ്ഠിത അനുഗ്രഹങ്ങളിൽ അഥവാ പ്രലോഭനങ്ങളിൽ അധികം പേരും ആകർഷിതരാകുന്നു. മതവിശ്വാസികൾ എന്നറിയപ്പെടുന്ന അത്തരം ജനങ്ങൾ ഭൗതിക നേട്ടങ്ങളിൽ പ്രലോഭിതരാകുന്നത് എന്തെന്നാൽ ഭൗതിക നേട്ടം ആഗ്രഹ സഫലീകരണത്തിന് ഒരാളെ പ്രാപ്തമാക്കി തീർക്കുകയാൽ അത് അനായാസേന ഇന്ദ്രിയ സംതൃപ്തി ഉണ്ടാക്കുന്നു. ഇപ്പോ ശുദ്ധ ഭക്തിയുത സേവനത്തെ പരിപൂർണ ജ്ഞാനവും ഭൗതിക അസ്തിത്വ നിസ്സംഗതയും താനെ പിന്തുടരുമെന്ന് നാം മുൻപ് തന്നെ വിശദമാക്കി കഴിഞ്ഞു. അപ്പൊ ഒരു ഭക്തിയുത സേവനം ശുദ്ധമായ ഭക്തിയുത സേവനമാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എന്താ കിട്ടുന്നത്? അതിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാം? പരിപൂർണമായ ജ്ഞാനം, ഭൗതികമായിട്ടുള്ള അസ്തിത്വ നിസ്സംഗതയും. നമുക്ക് ഭൗതികതയിൽ നിന്ന് നമുക്ക് എന്ത് സാധിക്കും? വിരക്തി ഉണ്ടാക്കാനും അതുപോലെ തന്നെ പരിപൂർണ ജ്ഞാനം നേടാനും ശുദ്ധ ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കുകയാണ് നമുക്ക്. എന്നാൽ ചിലർ മതാനുസൃത ആചാരങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ ധർമ്മകർമ്മങ്ങളും ഭൗതിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചിട്ടുള്ളതായിട്ട് കരുതുന്നു. പക്ഷെ ചിലർ കരുതുന്നത് ചിലര് മതാനുസൃതമായ ആചാരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ ധാർമ്മിക കർമ്മങ്ങളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് വിചാരിക്കാണ്? ഭൗതിക നേട്ടങ്ങളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നാണ് ചിലരുടെ ചിന്താഗതി. ലോകത്തിലെ ഏതു വിഭാഗത്തിലായാലും ഏതു സാധാരണക്കാരന്റെയും പൊതു പ്രവണത മതാചാരം അഥവാ മറ്റേതു തൊഴിൽ സംബന്ധ സേവനത്തിന് പകരമായി ഭൗതിക ലാഭം ഉണ്ടാകണമെന്നതാകുന്നു. അപ്പോ ഈ ലോകത്തിലെ ഏതു ഭാഗത്തിലായാലും അതൊരു സാധാരണക്കാരന്റെ പ്രവണത എന്താണ്? മതാചാര പ്രവർത്തനങ്ങള് മറ്റേതു തൊഴിൽ സംബന്ധ സേവനത്തിന് പകരമായിട്ട് ഭൗതിക ലാഭം ഉണ്ടാകണം എന്നതാണ് ചിന്തിക്കുന്നത്. ഏത് സാധാരണക്കാരന്റെയും പൊതുവായൊരു ചിന്താഗതി അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവണത അങ്ങനെയാണ്. വേദസാഹിത്യങ്ങളിൽ പോലും എല്ലാവിധ മതാധിഷ്ഠിത അനുഷ്ഠാനങ്ങളിലും ഭൗതിക നേട്ട പ്രലോഭനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ അത്തരം മതാധിഷ്ഠിത അനുഗ്രഹങ്ങളിൽ അഥവാ പ്രലോഭനങ്ങളിൽ അധികം പേരും ആകർഷിതരാകുന്നു. അപ്പൊ നമ്മുടെ വേദസാഹിത്യങ്ങളിൽ പോലും എന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാ തരത്തിലുള്ള അനുഷ്ഠിത അനുഷ്ഠാനങ്ങളും എല്ലാത്തിലും എന്ത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്? ഭൗതിക നേട്ട പ്രലോഭനങ്ങൾ, ഭൗതിക നേട്ടങ്ങളുടെ പ്രലോഭനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ മതാധിഷ്ഠിത അനുഗ്രഹങ്ങളിൽ അഥവാ പ്രലോഭനങ്ങളിൽ അധികം പേരും ആകർഷമാകാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാവുന്നതാണ് അല്ലെ, നമ്മുടെ വേദങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, ഓരോ ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ. ഇപ്പൊ ദേവതയായിട്ടുള്ള സരസ്വതി ദേവി നമ്മള് എന്താ പറയാ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടാണ്? നമുക്ക് വിദ്യ കിട്ടുന്നു പറഞ്ഞു. അതുപോലെ തന്നെ ഓരോ ദേവന്മാരെ നമുക്ക് പറയുന്നുണ്ടല്ലോ, ഓരോ കഷ്ടകളിൽ നിന്ന് ഓരോന്നിൽ നിന്ന് മാറാനായിട്ട് ഓരോരുത്തർ ആരാധിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോ ഇത് നമ്മളെ വേദങ്ങളിൽ തന്നെ അത് പറയുന്നുണ്ട്. അപ്പൊ ആ പ്രലോഭനങ്ങളിലെ പലരും അധിക പേരും ആകർഷകരാകാണ് ചെയ്യുന്നത്. മതവിശ്വാസികൾ എന്നറിയപ്പെടുന്ന അത്തരം ജനങ്ങൾ ഭൗതിക നേട്ടങ്ങളിൽ പ്രലോഭിതരാകുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ ഈ മതവിശ്വാസികൾ എന്നറിയപ്പെടുന്ന ഇത്തരം ജനങ്ങള് ഈ ഇത്തരത്തിലുള്ള നേട്ടങ്ങളില്, ഭൗതികമായ നേട്ടങ്ങളില് പ്രലോഭിതരാകുന്നത് എന്തുകൊണ്ടാണ്? എന്തെന്നാൽ ഭൗതിക നേട്ടം ആഗ്രഹ സഫലീകരണത്തിന് ഒരാളെ പ്രാപ്തനാക്കി തീർക്കയാൽ അനായാസന ഇന്ദ്രിയ സംതൃപ്തി ഉണ്ടാക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഭൗതിക നേട്ടങ്ങളിൽ പ്രലോഭിതനായി തീരുന്നത്? ഈ ഭൗതിക നേട്ടം ആഗ്രഹ സഫലീകരണത്തിന് ഒരാളെ പ്രാപ്തനാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അനായാസന നമുക്ക് എന്ത് കിട്ടാണ്? ഇന്ദ്രിയ സംതൃപ്തി ഉണ്ടാകാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ആ ഭൗതികമായ നേട്ടങ്ങളിൽ എല്ലാവരും പ്രലോഭിതരായിട്ട് പോകുന്നത്. ഇപ്രകാരമുള്ള ധർമ്മകർമ്മത്തിൽ ധർമ്മ്യ എന്നറിയപ്പെടുന്ന മതവിശ്വാസത്തിന്റെ പിന്തുടർച്ചയായി ഭൗതിക നേട്ടം ഉണ്ടാകുന്നു. അനന്തരം ഭൗതിക നേട്ട പിന്തുടർച്ചയായി ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നു. എല്ലാവിധത്തിലും വ്യാപൃതരായ മനുഷ്യരുടെ പൊതു സ്വഭാവം ഇന്ദ്രിയ സംതൃപ്തിയാകുന്നു. എന്നാൽ ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ധരിച്ചിരിക്കുന്ന ഈ ശ്ലോകത്തിൽ ഈ വസ്തുത അസാധുവാക്കപ്പെട്ടിരിക്കുന്നെന്ന് സൂത ഗോസ്വാമി പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ഇപ്രകാരമുള്ള ധർമ്മകർമ്മത്തില് ധർമ്മ്യ എന്നറിയപ്പെടുന്ന മതവിശ്വാസത്തിന്റെ പിന്തുടർച്ചയായി ഭൗതിക നേട്ടം ഉണ്ടാകുന്നു. അപ്പൊ ഇത്തരത്തില് ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ
അധർമ്മ്യം എന്നറിയപ്പെടുന്ന മതവിശ്വാസത്തിന്റെ പിന്തുടർച്ചയായിട്ട് എന്താ സംഭവിക്കുന്നത്? ഭൗതിക നേട്ടമാണ് ഉണ്ടാകുന്നത്. അനന്തരം ഭൗതിക നേട്ട പിന്തുടർച്ചയായി ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നു. ഭൗതിക നേട്ട പിന്തുടർച്ചയായിട്ട് എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങള് സഫലീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. എല്ലാവിധത്തിലും വ്യാപൃതരായ മനുഷ്യരുടെ പൊതു സ്വഭാവം ഇന്ദ്രിയ സംതൃപ്തിയാകുന്നു. അപ്പൊ സാധാരണ മനുഷ്യരുടെ പൊതുവായ സ്വഭാവം എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിയാണ് എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ധരിച്ചിരിക്കുന്ന ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഈ വസ്തുത അസാധുവാക്കപ്പെട്ടിരിക്കുന്നുവെന്ന് സൂത ഗോസ്വാമി പറയണം. കാരണം ഇതില് നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? ധാർമ്മികമായിട്ടുള്ള ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതിന്റെ ലക്ഷ്യം നമ്മളുടെ എന്താണ്? ആത്മസാക്ഷാത്കാരം, ആത്മാവിന് സാക്ഷാത്കാരം നേടാനാണ് നമ്മൾ ചെയ്യുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ സഫലീകരിക്കുക, അതല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തി, അതൊന്നല്ല നമ്മളെ പൊതുവായ സ്വഭാവം ഇന്ദ്രിയ സംതൃപ്തിയാണ്. പക്ഷെ ഇവിടെ അതല്ല ലക്ഷ്യമാക്കിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്? ആത്മസാക്ഷാത്കാരമാണ്. ഈ വസ്തുത അസാധുവാക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് ഇവിടെ പറഞ്ഞ ഭാഗവതത്തില് ഈ ശ്ലോകത്തിലൂടെ ഉദ്ധരിക്കുന്ന ഈ ശ്ലോകത്തില് ഈ വസ്തുത അസാധുവാക്കപ്പെട്ടിരിക്കുന്നെന്ന് സൂത ഗോസ്വാമി പ്രസ്താവിച്ചിരിക്കുന്നു. ഭൗതിക നേട്ടത്തിനായി മാത്രം യാതൊരുവിധ കർമ്മ സംബന്ധ സേവനത്തിലും ഏർപ്പെടരുത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു തരത്തിലുള്ള കർമ്മ സംബന്ധ സേവനങ്ങളിലും യാതൊരു വിധത്തിലും ഉള്ള കർമ്മങ്ങളിലും നമ്മൾ ഏർപ്പെടാനായിട്ട് പാടില്ല. ഭൗതിക നേട്ടങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്കായി വിനിയോഗിക്കരുത്. ഭൗതിക നേട്ടങ്ങൾ എപ്രകാരമാണ് വിനിയോഗിക്കേണ്ടതെന്ന് താഴെ പ്രസ്താവിക്കുന്നു. അപ്പൊ ഒരിക്കലും നമ്മൾ ഭൗതികമായ നേട്ടങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് വിനിയോഗിക്കാൻ പാടില്ല. ഭൗതിക നേട്ടങ്ങൾ എപ്രകാരമാണ് വിനിയോഗിക്കേണ്ടതെന്ന് അടുത്ത ശ്ലോകത്തിലൂടെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ കർമ്മങ്ങൾ, നമ്മളെ ധർമാനുസൃത കർമ്മങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അതിന്റെ ലക്ഷ്യം നമ്മൾ എന്തായിരിക്കണം? നമ്മള് ആത്മസാക്ഷാത്കാരമായിരിക്കണം, ഭഗവാനെ പ്രാപിക്കാനായിരിക്കണം നമ്മൾ ചെയ്യുന്ന ധാർമ്മികമായിട്ടുള്ള, നമ്മൾ പറയുന്ന വർണ്ണാശ്രമ ധർമ്മങ്ങളെല്ലാം നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ചെയ്യേണ്ടത് ഭൗതിക നേട്ടത്തിനല്ല, മറിച്ച് ആത്മീയമായിട്ടുള്ള നേട്ടം കൈവരിക്കാനായിരിക്കണം. നമ്മള് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ആത്മീയ നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്താൽ ഭൗതികമായ നേട്ടങ്ങൾ നമുക്ക് തന്നെത്താനെ വന്നു ചേരും നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമില്ല. ആത്മീയമായിട്ടുള്ള സംതൃപ്തി, നമ്മള് നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിനായിരിക്കണം നമ്മൾ പ്രവർത്തികൾ ചെയ്യേണ്ടത്, അല്ലാതെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കായിട്ട് പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഭൗതികമായ നേട്ടങ്ങൾ എപ്രകാരമാണ് വിനിയോഗിക്കേണ്ടത് എന്നുള്ളത് അടുത്ത ശ്ലോകത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ.